Hello, good morning all. Today we are going to discuss about marketing, its definition, nature, scope and importance. Isn't it? That is how marketing concept has been changed over the years from the traditional concept like product concept, selling concept, etc. and later the modern concept like societal concept, holistic concept, etc. So over the years, the concept of marketing has been changed, and hence its importance has been increased. So in today's class, we will see what is the meaning of marketing, what is its definition, and what is its nature. Nature means features, then importance and scope. Now, when you learn the definition, make sure that you are learning the definition quoted by someone. As I have told in the last class, Philip Kotler is considered to be the father of marketing, and it is always appealing to quote his remarks or to note down the quotings made by Philip Kotler, right? Or you can also tell the definitions which are told by American Marketing Association, which is AMA. There are also other authors who have made the definitions. Whichever you take, the point to be noted is when you are writing answer to the question define marketing, compulsory you should quote the name of a specific author. റൈറ്റ്, അതല്ലാതെ നമ്മുടെ സ്വന്തം രീതിയിലേക്ക് ആൻസർ ചെയ്യരുത്. ക്വസ്റ്റ്യൻ ഡിഫൈൻ എന്നാണെങ്കിൽ, അതല്ല വാട്ട് ഡു യു മീൻ ബൈ മാർക്കറ്റിംഗ് എന്ന് ചോദിക്കുന്ന ജനറൽ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നോ ഇഷ്യൂ, യു ക്യാൻ market and marketing. Now the screen in front of you, this tells you about the definition to market and the term marketing. Now market, as you all know, initially or traditionally the term market was considered as the place where goods and services are bought and sold. അല്ലേ, നമ്മൾ വളരെ പോപ്പുലറായിട്ട് പറഞ്ഞിരുന്ന ഒരു ഡെഫിനിഷനാണ് മാർക്കറ്റ് ഇസ് ദ പ്ലേസ് വേർ ഗുഡ്സ് ആൻഡ് സർവീസസ് ആർ ബോട്ട് ആൻഡ് സോൾഡ്. But in the modern era, this definition seems to be obsolete, right? നമുക്ക് ആ ഡെഫിനിഷൻ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മളത് പറയുന്നത് പോലും ശരിയല്ല, റൈറ്റ്? മാർക്കറ്റ് ഇസ് എ പ്ലേസ് വേർ ഗുഡ്സ് ആൻഡ് സർവീസസ് ആർ ബോട്ട് ആൻഡ് സോൾഡ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പ്ലേസ് തന്നെ ഇല്ല, isn't it? മാർക്കറ്റ് എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക സ്പെസിഫിക് സ്ഥലം ആവശ്യമില്ല. വളരെ അപൂർവമായിട്ട് ചില സ്ഥലങ്ങളിൽ ചൊവ്വാഴ്ച ചന്തയും വെള്ളിയാഴ്ച ചന്തയൊക്കെ ഉണ്ടാവുമെങ്കിലും ദാറ്റ് ഈസ് കൺസിഡേർഡ്. അപ്പോൾ ഓൾഡൻ ഡേയ്സ് അതുപോലത്തെ നമ്മളിപ്പോൾ ഫ്രൈഡേ മാർക്കറ്റ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അപൂർവമായി ഇപ്പോഴും അങ്ങനെ സംഭവമുണ്ട്. ഫ്രൈഡേ മാർക്കറ്റാണോ ഐ ഡോണ്ട് നോ, അല്ലെങ്കിൽ ട്യൂസ്ഡേ, റൈറ്റ്, ഫോർ വെജിറ്റബിൾസ്. അപ്പോൾ ആ സമയത്ത് അവിടെ ചെന്നാൽ കുറേ വെജിറ്റബിൾസൊക്കെ വില കുറഞ്ഞ് നമുക്ക് കിട്ടും. അതൊക്കെ ഇപ്പോഴും ഉണ്ടെങ്കിലും ദാറ്റ് ഈസ് നോട്ട് ദ സോൾ ഡെഫിനിഷൻ ഓഫ് മാർക്കറ്റ്, isn't it? ബട്ട് ഇൻ ഓൾഡൻ ടൈംസ് there exists only such situation. പണ്ടത്തെ കാലത്ത് അങ്ങനത്തെ സിറ്റുവേഷൻ മാത്രമേ ഉള്ളൂ. ഒരു ഏരിയ ഇതിനായിട്ടുണ്ടാവും, ആ സ്ഥലത്ത് സാധനങ്ങളുള്ളവരൊക്കെ അവിടെ എത്തും, വാങ്ങാനുള്ളവരും അവിടെ എത്തും. അപ്പോൾ തമ്മിലൊരു ബാർട്ടർ സിസ്റ്റം അല്ലെങ്കിൽ ക്യാഷ് കൊടുത്തിട്ടുള്ള സെയില്, എക്സ്ചേഞ്ച് അതൊക്കെ അവിടെ വെച്ച് നടത്തും. സോ ദർ വാസ് ആൻ ഇമ്പോർട്ടൻസ് ഫോർ ദി പ്ലേസ് ഇൻ ദി ഓൾഡൻ ടൈം. പക്ഷേ ഇന്ന് മാർക്കറ്റിൻ്റെ ആ ഡെഫിനിഷൻ മാറി, ദർ ഇസ് നോ ഇമ്പോർട്ടൻസ് ഫോർ പ്ലേസ്. സോ യു കനോട്ട് ടെൽ ദാറ്റ് ദ ഡെഫിനിഷൻ ഓഫ് മാർക്കറ്റിംഗ് ഇസ് considered to be a very comprehensive term which involves potential present and past consumers. മാർക്കറ്റ് ഇപ്പം ഇനി വരാൻ പോകുന്ന കൺസ്യൂമേഴ്സ് മാത്രമല്ല, വരാൻ പോകുന്നവർ, കൂടുതൽ പ്രോബബിലിറ്റി ഉള്ളവർ, പാസ്റ്റ് കഴിഞ്ഞു പോയവർ, ഇവരുടെ എല്ലാം ഈ കൺസ്യൂമേഴ്സ് എല്ലാം നിൽക്കുന്ന ഒരു സെറ്റാണ്. And it also involves sellers and intermediaries who are involved in the exchange process. മാത്രമല്ല അവിടെ ആരുണ്ടാവും, there will be sellers and intermediaries apart from the buyers. ബയേഴ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ.
ബയേഴ്സ് അല്ലാതെ സെല്ലേഴ്സും ഇൻ്റർമീഡിയറ്റ്സും ഒക്കെ കൂടിയുള്ള ഒരു കോമ്പോസിറ്റ് സെറ്റിനെയാണ് യു ക്യാൻ കോൾ ഇറ്റ് ആസ് മാർക്കറ്റ്. സോ മാർക്കറ്റ് ഇസ് എ സെറ്റ് ഓഫ് പൊട്ടൻഷ്യൽ പ്രസൻറ്റ് ആൻഡ് പാസ്റ്റ് കൺസ്യൂമേഴ്സ്, സെല്ലേഴ്സ് ആൻഡ് ഇൻ്റർമീഡിയറീസ് ഹു ആർ ഇൻവോൾവ്ഡ് ഇൻ ദി എക്സ്ചേഞ്ച് പ്രോസസ്. Right? Either the exchange may be for cash, credit, whatever it is, there involves an exchange process and there will involves all these parties. ഇങ്ങനെയുള്ള ഏതൊരു പ്ലാറ്റ്ഫോമും, ഇറ്റ് ക്യാൻ ബി എ വെർച്വൽ പ്ലാറ്റ്ഫോം ലൈക്ക് നമ്മൾ സോഷ്യൽ മീഡിയ, ഇപ്പോൾ ആമസോൺ പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആയിരിക്കാം. അതല്ലെങ്കിൽ ഇഫ് യു ആർ ഹാവിങ് എ വെർച്വൽ പ്ലാറ്റ്ഫോം, മറ്റേതെങ്കിലും വെർച്വൽ പ്ലാറ്റ്ഫോംസിലെ കൂടെയൊക്കെ നിങ്ങൾക്ക് സെയിൽ നടത്താം, പ്രശ്നമൊന്നുമില്ല. ഇസ്ൻ്റ് ഇറ്റ്? ഇപ്പം ഈ ലാൻഡൊക്കെ സെല് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലക്കച്ചവടത്തിനൊക്കെ നമുക്ക് അങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, റൈറ്റ്? അപ്പോൾ അതുപോലെ ഏതൊരു പ്ലാറ്റ്ഫോം പറ്റും ഒരു പ്രത്യേക പ്ലേസ് വേണമെന്ന് നിർബന്ധം ഇല്ല. സോ മാർക്കറ്റ് സിംപ്ലി മീൻസ് ദർ വിൽ ബി പീപ്പിൾ. ഓഫ് കോഴ്സ് ആൾക്കാരില്ലാതെ നടക്കില്ല. അപ്പോൾ പീപ്പിൾ ഷുഡ് ബി ദർ. പ്ലേസിന് ഇമ്പോർട്ടൻസ് ഇല്ല, പക്ഷെ ആൾക്കാർ വേണം. സോ പീപ്പിൾ ഷുഡ് പ്രോഡക്റ്റ് ഓഫ് പീപ്പിൾ, പർച്ചേസിങ് പവർ ആൻഡ് വില്ലിങ്നെസ് ടു ബൈ. 3 കാര്യം ഉണ്ടെങ്കിലേ മാർക്കറ്റ് ഫങ്ഷനിങ് ആവുള്ളൂ. 1 ആൾക്കാർ വേണം, 2 എന്ത് വേണം, വാങ്ങാനുള്ള ഒരു പർച്ചേസിങ് പവറുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വേണം. അല്ലാതെ വെറുതെ കുറേ ആൾക്കാരുണ്ടായിട്ട് കാര്യമില്ല. ആൻഡ് അറ്റ് ദ സെയിം ടൈം ഈവൺ ഇഫ് ദേ ഹാവ് ദ പർച്ചേസിങ് പവർ, ദേ ഷുഡ് ഹാവ് ദ വില്ലിങ്നെസ് ടു ബൈ, റൈറ്റ്? അവർക്ക് എന്ത് ചെയ്യണം, സാധനം വാങ്ങാനുള്ള ഒരു വില്ലിങ്നെസ്സും ഉണ്ടായിരിക്കണം. ഇങ്ങനത്തെ ആൾക്കാരെല്ലാവരും കൂടി കൂടുമ്പോഴാണ് യു ക്യാൻ കോൾ ഇറ്റ് ആസ് എ മാർക്കറ്റ്. സോ ദിസ് ഈസ് ദ ഡെഫിനിഷൻ ഓഫ് മീനിങ് ടു എ മാർക്കറ്റ്, റൈറ്റ്? Now the next definition tells you about marketing. What is marketing, right? Marketing is human activity directed, this is the definition by Philip Kotler, directed at satisfying the needs and wants through an exchange process. അപ്പോൾ ഇതായിരുന്നു ഒരു ദിസ് ഈസ് ആക്ച്വലി കൺസ്യൂമർ ബേസ്ഡ് ഡെഫിനിഷൻ. ഇതിന് മുന്നേ ഡെഫിനിഷൻസ് ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ പ്രൊഡക്ഷൻ ബേസ്ഡ് ഡെഫിനിഷൻസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രൊഡക്റ്റ് ബേസ്ഡ് ഡെഫിനിഷൻസ് അത്ര പോപ്പുലർ അല്ല. സോ ഐ എം നോട്ട് ഗോയിങ് ഇൻ ടു ദോസ് ഡെഫിനിഷൻസ്. ഇപ്പോൾ പോപ്പുലർ ആയിട്ടുള്ള 2 ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ, ഒന്ന് കൺസ്യൂമർ ബേസ്ഡ് ഡെഫിനിഷനും മറ്റൊന്ന് വാല്യൂ ബേസ്ഡ്, റൈറ്റ്? മോഡേൺ തോട്ട് അനുസരിച്ച് വാല്യൂ ബേസ്ഡ് ഡെഫിനിഷൻസ്, ഇത് രണ്ടുമാണ് ഇപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഡെഫിനിഷൻസിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ളത്. സോ ഐ എം ജസ്റ്റ് കോട്ടിങ് ഓൺലി ദീസ് 2 ഡെഫിനിഷൻ. ദാറ്റ് ഇസ് വൺ ഇസ് കൺസ്യൂമർ ബേസ്ഡ് ഡെഫിനിഷൻ ആൻഡ് ദ അതർ വൺ ഇസ് ദ വാല്യൂ ബേസ്ഡ് ഡെഫിനിഷൻ. കൺസ്യൂമർ ബേസ്ഡ് ഡെഫിനിഷനിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് ഫിലിപ്പ് കോട്ട്ലറിൻ്റെ ഡെഫിനിഷനാണ്. ഹി ഡിഫൈൻസ് മാർക്കറ്റിംഗ് ആസ് ഹ്യൂമൻ ആക്ടിവിറ്റി ഡയറക്റ്റഡ് അറ്റ് സാറ്റിസ്ഫൈങ് ദ നീഡ്സ് ആൻഡ് വാണ്ട്സ് ത്രൂ ആൻ എക്സ്ചേഞ്ച് പ്രോസസ്. ഒരു എക്സ്ചേഞ്ച് പ്രോസസ്സിലൂടെ കസ്റ്റമേഴ്സിൻ്റെ നീഡ്സ് ആൻഡ് വാണ്ട്സ് സാറ്റിസ്ഫൈ ചെയ്യുക, right? And if you come to the value based stands for American Marketing Association. According to American Marketing Association, marketing is a set of process which creates, communicates and deliver. കണ്ടോ, 3 കാര്യങ്ങളാണ്. ഇറ്റ് ക്രിയേറ്റ്സ്, കമ്മ്യൂണിക്കേറ്റ്സ് ആൻഡ് ഡെലിവർ. ഇത് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. മാർക്കറ്റിങ്ങിൽ പ്രധാനമായിട്ട് വേണ്ടത് വാല്യൂ ക്രിയേഷനും ആ വാല്യൂ ക്രിയേഷൻ ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും കൃത്യമായിട്ട് ഡെലിവർ ചെയ്യുവാണ്, റൈറ്റ്? അപ്പോൾ ക്രിയേറ്റിംഗ്, കമ്മ്യൂണിക്കേറ്റിംഗ് ആൻഡ് ഡെലിവറിങ് വാല്യൂ ടു ദ കസ്റ്റമേഴ്സ് ആൻഡ് മാനേജിങ് കസ്റ്റമർ റിലേഷൻഷിപ്പ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് മാർക്കറ്റിങ്ങിൻ്റെ ഡെഫിനിഷൻ പിന്നെയും മാറിക്കൊണ്ട് റിലേഷൻഷിപ്പ് മാർക്കറ്റിംഗ് ആണ് കൂടുതലായിട്ട്, റൈറ്റ്? അപ്പോൾ യു നീഡ് ടു മെയിൻറ്റെയിൻ റിലേഷൻഷിപ്പ് വിത്ത് ദ കസ്റ്റമേഴ്സ് ആൻഡ് ഓൾസോ യു നീഡ് ടു പ്രൊവൈഡ് ദം ദ ബെസ്റ്റ്. അതാണ് വാല്യൂ ക്രിയേഷൻ. ആ ക്രിയേറ്റ് ചെയ്ത വാല്യൂ എന്താണോ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണം. ആൻഡ് അത് അവരുദ്ദേശിക്കുന്ന ആ കാര്യം കസ്റ്റമേഴ്സിന് കൃത്യമായി ഡെലിവർ ചെയ്യും വേണം. പ്രൊഡക്റ്റ് ഡെലിവർ ചെയ്തുകൊണ്ട് കാര്യമില്ല, പ്രൊഡക്റ്റിൻ്റെ ആ യൂസേജ് അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം ആണ് ഡെലിവർ ചെയ്യപ്പെടേണ്ടത്, അല്ലാതെ പ്രൊഡക്റ്റ് അല്ല ഡെലിവർ ചെയ്യപ്പെടേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് കോൺസെപ്റ്റ് ഷിഫ്റ്റിംഗ് ഫ്രം പ്രോഡക്റ്റ് ടു ദി വാല്യൂ, റൈറ്റ്? പണ്ട് നമ്മൾ പ്രൊഡക്റ്റ് ഡെലിവർ ചെയ്താൽ പണിയൊക്കെ കഴിഞ്ഞു, റൈറ്റ്? പിന്നെ മനസ്സിലായി ആൾക്കാർക്ക് പ്രൊഡക്റ്റ് വെറുതെ ഡെലിവറി ചെയ്തിട്ട് കാര്യമില്ല, കൺസ്യൂമേഴ്സിൻ്റെ നീഡ്സ് ആൻഡ് വാണ്ട്സ് സാറ്റിസ്ഫൈ ചെയ്യണം.
ആ ഡെഫിനിഷൻസാണ് കൺസ്യൂമർ ബേസ്ഡ് ഡെഫിനിഷൻസ്. മൂന്നാമത് ഇപ്പം എന്ത് മനസ്സിലായി, കൺസ്യൂമറുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് കാര്യമില്ല, ഈ പ്രൊഡക്റ്റിന് കൃത്യമായിട്ടൊരു മൂല്യമുണ്ടെന്നും ആ മൂല്യം എന്താണെന്ന് കസ്റ്റമേഴ്സിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ആ മൂല്യം ഡെലിവർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുതിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്നതിൻ്റെ ഡെഫിനിഷനായിട്ട് മാറിയിട്ടുള്ളത്. ദാറ്റ് ഈസ് എ വാല്യൂ ബേസ്ഡ് ഡെഫിനിഷൻ, വൈൽ ദാറ്റ് ഓഫ് ദി ഫിലിപ്പ് കോട്ട്ലർ ടോൾഡ് ഡെഫിനിഷൻ ഈസ് എ കൺസ്യൂമർ ബേസ്ഡ് ഡെഫിനിഷൻ. ക്ലിയർ? value to the customers for achieving organizational goal. അപ്പോൾ ഇത്രയും ഡെഫിനിഷൻസ് പറഞ്ഞതിൽ ചുരുക്കത്തിൽ നമുക്കിതിനെ എങ്ങനെ പറയാം, രണ്ട് കാര്യം ഈ ആഡ് ചെയ്തുകൊണ്ട്, ഫിലിപ്പ് കോട്ട്ലർ പറഞ്ഞതും AMA പറഞ്ഞതും ആഡ് ചെയ്തുകൊണ്ട്, മാർക്കറ്റിംഗ് സിംപ്ലി മീൻസ് ഇറ്റ് ഈസ് മീറ്റിംഗ് ദ കൺസ്യൂമർ വാണ്ട്സ് ആൻഡ് നീഡ്സ്. കൺസ്യൂമറുടെ വാണ്ട്സ് ആൻഡ് നീഡ്സ് മീറ്റ് ചെയ്യണം, ബട്ട് അറ്റ് ദ സെയിം ടൈം ഇറ്റ് ഷുഡ് ഓൾസോ ഡെലിവർ ദ വാല്യൂ ടു ദി കസ്റ്റമർ ആൻഡ് ദെർബൈ ഇറ്റ് ഷുഡ് അച്ചീവ് ദി ഓർഗനൈസേഷണൽ ഗോൾസ്. റൈറ്റ്? അപ്പോൾ ഇത്രയും കോൺസെപ്റ്റ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇനി താഴേക്ക് പറയുന്ന ഫീച്ചേഴ്സ്, സ്കോപ്പ്, ഇമ്പോർട്ടൻസ് ഒക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നേ ഉള്ളൂ. ഇറ്റ് ഇസ് നോട്ട് എ ഡിഫിക്കൽട്ട് ടാസ്ക്. ഞാൻ കുറച്ച് പോയിൻറ്റ്സ് ഇവിടെ നോട്ട് ചെയ്തു എന്നേ ഉള്ളൂ, കാരണം നിങ്ങൾക്ക് എക്സാമിനൊക്കെ എഴുതുമ്പോഴും എളുപ്പമാവാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഓൾ ദീസ് പോയിൻറ്റ്സ് ആർ വെരി സിമ്പിൾ ആൻഡ് ഇറ്റ് ഡസൻറ്റ് റിക്വയർ മച്ച് എക്സ്പ്ലനേഷൻ. റൈറ്റ്? പക്ഷേ ഡെഫിനിഷൻ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. മാർക്കറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ പോലെ ഇറ്റ് ഈസ് എ പ്ലേസ് ഫോർ ഗുഡ്സ് ആൻഡ് സർവീസസ് ആർ സോൾഡ് ആൻഡ് ബോട്ട് എന്നൊന്നും പറയരുത്. ഇന്ന് അതിൻ്റെ ഡെഫിനിഷനൊക്കെ മാറിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഈ മേളിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ? Now when it comes to nature and features of marketing, you can see there are several features. I have listed down only few. ഞാൻ കുറച്ച് മാത്രമേ ഇവിടെ നോട്ട് ചെയ്തിട്ടുള്ളൂ. യു ക്യാൻ സേ ദാറ്റ് മാർക്കറ്റിംഗ് ഇസ് ഗോൾ ഓറിയൻറ്റഡ്. റൈറ്റ്? അതാണ് പറഞ്ഞത്. ഓർഗനൈസേഷന് കൃത്യമായ ഗോളുണ്ട്, ആ ഗോള് അച്ചീവ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ആൻഡ് ഇറ്റ് ഡീൽസ് വിത്ത് 4 P's ഓഫ് മാർക്കറ്റിംഗ് എന്ന് പറയും. റൈറ്റ്? ഇപ്പോൾ അത് മാറി പീപ്പിൾ, പേസ് എന്നൊക്കെ പറഞ്ഞ് പുതിയ പീസൊക്കെ വന്നിട്ടുണ്ട്. ബട്ട് ഇനീഷ്യലി നമ്മൾ പറയുക 4 P ആണ്. ആ 4 P's ആണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്: പ്രോഡക്റ്റ്, പ്രൈസ്, പ്ലേസ് ആൻഡ് പ്രൊമോഷൻ. റൈറ്റ്? ആൻഡ് നൗ ഇറ്റ് ഹാസ് ഇൻക്രീസ്ഡ് ആൻഡ് 7 P's വരെ എത്തിയിട്ടുണ്ട്. ആൻഡ് നൗ അഗെയിൻ utilities. And as I mentioned earlier, വാല്യൂ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ കൂടുതലായിട്ടും പ്രൊഡക്റ്റിൻ്റെ യൂട്ടിലിറ്റിക്കാണ് ഇമ്പോർട്ടൻസ്. സോ ഇറ്റ് ഡെലിവേഴ്സ് സർട്ടൻ വാല്യൂ ടു ദ കസ്റ്റമേഴ്സ് ആൻഡ് ഇറ്റ് ഈസ് എ യൂണിവേഴ്സൽ ഫങ്ഷൻ, നോട്ട് ഓൺലി ഇൻ കേരള, നോട്ട് ഓൺലി ഇൻ ഇന്ത്യ, നോട്ട് ഓൺലി ഇൻ നിലമ്പൂർ, എവ്രിവെയർ. എവിടെ നമ്മൾ ജപ്പാനിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും ഒക്കെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നതിൻ്റെ കോൺസെപ്റ്റ് മാറില്ല. വാട്ട് ഈസ് മാർക്കറ്റിംഗ് എന്ന് ചോദിച്ചാൽ ജപ്പാനിൽ വേറൊരു കാര്യം, ഇന്ത്യയിൽ വേറൊരു കാര്യം ഒന്നും പറയാൻ പറ്റില്ല. അവരെടുക്കുന്ന സ്ട്രാറ്റജിയിലൊക്കെ ചിലപ്പോൾ മാറ്റം ഉണ്ടായിരിക്കാം, പക്ഷെ ദ കോൺസെപ്റ്റ് ഓഫ് മാർക്കറ്റിംഗ് ഇസ് ഗോട്ട് എ യൂണിവേഴ്സൽ ആപ്ലിക്കേഷൻ. ആൻഡ് ഡെഫിനറ്റ്ലി ഇറ്റ് ഇസ് എ സൊസൈറ്റൽ പ്രോസസ്. കാരണം സൊസൈറ്റിയോട് യോജിച്ചിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എടുത്തില്ലെങ്കിൽ പിന്നെ കമ്പനിക്ക് നിലനിൽപ്പില്ല. സോ ഇറ്റ് ഈസ് എ സൊസൈറ്റൽ പ്രോസസ് ആൻഡ് ഇറ്റ് ഈസ് ഡൈനമിക് ഇൻ നേച്ചർ. Why it is dynamic in nature? As I mentioned in my first class, the market is rapidly changing. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, പണ്ടുള്ള ട്രഡീഷണൽ സിസ്റ്റത്തിൽ നിന്ന് നൗ ഇറ്റ് ഹാസ് ബീൻ ചേഞ്ച്ഡ് ആൻഡ് മാർക്കറ്റ് ഹാസ് മെനി ഓഫ് ദി തിങ്സ് ഹാവ് ബിക്കം ഓൺലൈൻ, isn't it? അപ്പോൾ ഓൺലൈൻ സൈറ്റുകൾ വന്നു. ഓൺലൈനായിട്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ തുടങ്ങി. ഓൺലൈൻ ഡെലിവറി ഒക്കെ വന്നു. അങ്ങനെ പല കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈവൺ നൗ ദ അഡ്വർടൈസ്മെൻറ്റ് ഹാസ് ഗോട്ട് മച്ച് ചേഞ്ച്, isn't it? So you can say that marketing has become a dynamic process. മാർക്കറ്റിംഗ് ഇപ്പോൾ എന്തായിട്ട് മാറി? അതൊരു ഡൈനമിക് പ്രോസസ്സായിട്ട് മാറി. യു കനോട്ട് ഫിക്സ് മാർക്കറ്റിംഗ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. കാരണം ഡെഫിനിഷൻ പോലും മാറി വന്നത് യു വുഡ് ഹാവ് നോട്ടീസ്ഡ്, റൈറ്റ്? സോ ദാറ്റ് ഈസ് ദ marketing is dynamic in nature and marketing begins and ends with customers. And now modern കസ്റ്റമേഴ്സും മറ്റ് കമ്പനിയും എല്ലാം കൂടിയിട്ടുള്ള നെറ്റ്വർക്ക് സംവിധാനമാണ് ഇന്ന് കമ്പനികൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ആൻഡ് സൈബർ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് മാർക്കറ്റിങ്ങിൽ ഇന്നൊവേഷന് പുതിയ റോള് തന്നെ. ഇന്നൊവേഷൻ ഓർ ക്രിയേറ്റിവിറ്റി ഹാസ് ഗോട്ട് ഗുഡ് റോൾ ഇൻ മാർക്കറ്റിംഗ്. ഇതൊക്കെയാണ് ചില മോഡേൺ മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ.
right? And if you go on searching more on the features of marketing, you will get a number of items coming under here, but I would like to mention few of this, right? എല്ലാം ഞാൻ പറയുന്നില്ല, കുറച്ചുകൂടെ കോട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ളത് നിങ്ങൾ റെഫർ ചെയ്തിട്ട് you have to learn. You can look into the book of Philip Kotler, അതല്ലെങ്കിൽ കൂപ്പറിൻ്റെ ബുക്കുണ്ട്, ഓർ യു ക്യാൻ ഓൾസോ റെഫർ ഇൻ ടു ദ നെറ്റ്, റൈറ്റ്? ഓൺലൈനായിട്ടും റെഫർ ചെയ്താൽ ഇഷ്ടം പോലെ ബുക്കുകൾ കിട്ടും, ഡാറ്റ കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾ പുതിയ പോയിൻറ്റ്സൊക്കെ ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വേണം എക്സാമിന് എഴുതാൻ. ഓക്കെ, നൗ I would like to mention some of the objectives or importance of marketing, scope, objectives and importance. അപ്പോൾ ഇതിൽ പല പോയിൻറ്റ്സും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വരുന്നത് കാണാം. പക്ഷേ ജനറലി സ്കോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത് മാർക്കറ്റിംഗ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഏരിയാസ് വേർ മാർക്കറ്റിംഗ് ഈസ് ബീയിങ് അപ്ലൈഡ്, അതിനെയാണ് നമ്മൾ സ്കോപ്പ് എന്ന് പറയുക. ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് കൃത്യമായി എന്താണോ ലക്ഷ്യമിടുന്നത് ആ ലക്ഷ്യം ആണ് ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് ലക്ഷ്യമാണോ ഫുൾഫിൽ ചെയ്യണേ അതൊക്കെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരും. അപ്പോൾ ഒബ്ജക്റ്റീവ്സ് ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് എഴുതുന്നതിൽ തെറ്റില്ല, ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ട് യു ഗോ ത്രൂ ഓൾ ദ ഡാറ്റ ആൻഡ് യു ക്യാൻ റൈറ്റ് ഇൻ യുവർ ഓൺ വേർഡ്സ്. ഓക്കെ, നൗ scope of the marketing, objectives and importance of the marketing is included in this slide, which the details I'll be explaining in the next class. Okay, now for today I think this is more than enough. That is, you have learned the definition to marketing and you have also learned what are the features of marketing. Hope it is clear to you, right? The balance, scope, importance and objectives I'll explain in the next class. Okay, thank you.